ഹായ് ഹലോ നമസ്കാരം. നമ്മുടെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രുതി ബാല. ഹായ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ കുറച്ച് വർഷമായിട്ട് തലേ തേക്കുന്ന എണ്ണ, അമ്മ ഉണ്ടാക്കി തരുന്ന എണ്ണ കേട്ടോ. അപ്പം അതില് നല്ലെന്ന് പറഞ്ഞാല് കുറെ വർഷങ്ങളായിട്ട് അമ്മ തേക്കുന്ന എണ്ണ എന്ന് പറഞ്ഞാല് അമ്മ ഉണ്ടാക്കുന്ന ഈ എണ്ണ. അപ്പൊ എത്ര വർഷമായി അമ്മ തേക്കുന്നു? ഞാനൊരു 20 വർഷത്തോളമായി. 20 വർഷമായിട്ട് അമ്മ തന്നെ അമ്മ കണ്ടുപിടിച്ചാണോ? ഇവിടുന്നൊക്കെ കേട്ട് സ്വയം ഉണ്ടാക്കി നോക്കിയത്. അപ്പൊ ആ എണ്ണ തേച്ചിട്ടാട്ടോ, ഈ എണ്ണ തേച്ചിട്ടാട്ടോ അവിടെ പുലി ഇത്രയും വളർന്നു അല്ലേ? പണ്ട് ഇത്രയും ഇല്ലായിരുന്നല്ലോ. ഇല്ല. അപ്പം അമ്മ ആദ്യം തൊട്ട് ഈ എണ്ണയാണ് തേക്കുന്നത്? ആദ്യം വേറെ എണ്ണയൊക്കെ നോക്കി, പിന്നെ സ്വയട്ടങ്ങ് ഉണ്ടാക്കി തേക്കാൻ പറയും. അപ്പം അങ്ങനെ അമ്മ കണ്ടുപിടിച്ച എണ്ണ. അവരെല്ലാരും ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും ഉണ്ടാക്കുന്ന, അറിയത്തില്ല. അമ്മ അമ്മയുടേതായ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഞാനും ഈ എണ്ണ തേക്കുന്ന കേട്ടോ, പക്ഷെ എന്റെ മുടി പൊഴിയുന്നില്ല, അതുപോലെ തന്നെ നന്നായിട്ട് വളരുന്നുണ്ട്. പിന്നെ ഞാൻ ഈ കളർ ചെയ്യും, പിന്നെ ഷൂട്ടിനൊക്കെ പോകുമ്പോൾ അവര് സ്ട്രെയിറ്റ് ചെയ്യും, അങ്ങനെയൊക്കെ വന്നോണ്ടാ മുടി ഇങ്ങനെയൊക്കെ കിടക്കുന്നത് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാല് ഇത്രയും നാൾ എണ്ണ ഉണ്ടാക്കി തന്നത് അമ്മയാണ്. ഇനിയിപ്പോ അമ്മ എനിക്ക് പറഞ്ഞു തരുന്നിട്ട് ഞാനാണ് ഈ എണ്ണ ഉണ്ടാക്കുന്നത്. അതുപോലെ നമ്മൾ ഈ സാധനം ഒന്നും വെളിയിൽ നിന്നൊന്നും മേടിച്ചിട്ടില്ല, ഇവിടെ തന്നെ പറമ്പിലുള്ള സാധനങ്ങളൊക്കെ പോയി പറിച്ച് അങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഈ എണ്ണ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം വീഡിയോ. അപ്പൊ അതാ ഞാൻ പറമ്പിൽ കൂടെയൊക്കെ പോയി കുറച്ച് സംഭവങ്ങളൊക്കെ ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് കയ്യൂന്നി, ഇത് കീഴാർനെല്ലി, കീഴാർനെല്ലി എന്ന് പറയട്ടോ, പനിക്കൂർക്ക, ഇത് നമ്മുടെ കറ്റാർ വാഴ, ഇത് ചെമ്പരത്തി, ഇത് എന്താ ചുമന്ന ചെമ്പരത്തി വേണം കേട്ടോ, പിന്നെ ഇത് ചെത്തി, പിന്നെ തുളസി, ഇത് കറിവേപ്പ്. കറിവേപ്പില നമ്മൾ കുറച്ച് കൂടുതൽ ഇടുന്നുണ്ട് കേട്ടോ, അത് വളരെ നല്ല മുടിക്ക്. പിന്നെ ഇത് ഞാൻ പോയപ്പോൾ കുഞ്ഞി പറിച്ചതാട്ടോ അവിടെ നിന്ന്, കുഞ്ഞിയുടെ വക കോൺട്രിബ്യൂഷൻ ഫോർ അവർ എണ്ണ. അപ്പോൾ ഇത്രയാണ് സംഭവങ്ങൾ, ഇത് ജസ്റ്റ് പറിച്ച് ഇത്രയല്ല, ഇനിയുണ്ട് പറമ്പിൽ നിന്ന് പറിക്കേണ്ട സാധനങ്ങളൊക്കെ ഇതൊക്കെയാണ്. ഇനി ഇതെല്ലാം നല്ലതായിട്ട് വൃത്തിയായിട്ട് കഴുകി ഇലയൊക്കെ നല്ല സെപ്പറേറ്റ് ആക്കി എടുക്കണം. അപ്പം നമ്മൾ പറിച്ചുകൊണ്ട് വന്ന സാധനങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി ചിലതൊക്കെ അരിഞ്ഞെടുക്കണമായിരുന്നു, ഒക്കെ അരിഞ്ഞു. പിന്നെ ഇതിന് എണ്ണ ഉണ്ടാക്കാൻ നമുക്ക് വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ വേണം. അപ്പം നമുക്ക് ആദ്യം എന്തൊക്കെ വേണമെന്ന് പരിചയപ്പെടാം. അപ്പം ആദ്യം നമുക്കിതാ നെല്ലിക്ക, കീഴാർ നെല്ലി, കറിവേപ്പില. കറിവേപ്പില നമ്മൾ ഇത് ഇതളാക്കിയെടുത്ത് മൂന്നായിട്ട് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തു കേട്ടോ. പിന്നെ ഇതാ കുഞ്ഞുള്ളി അല്ലെങ്കിൽ ചെറിയ ഉള്ളി, ഇതാ ഇത്രയും വേണം. പിന്നെ പനിക്കൂർക്ക, ഇത് ചെത്തി, അതായത് ചുമന്ന കളറുള്ള ചെത്തി കേട്ടോ, മരുന്ന് ചെത്തി എന്ന് പറയും. പിന്നെ ഇത് ചെമ്പരത്തി, ചെമ്പരത്തി പൂ നമ്മൾ കണ്ടില്ല, ഇത് ഇതളാക്കിയെടുത്തു. പിന്നെ നമ്മുടെ കറ്റാർ വാഴ, കറ്റാർ വാഴ നമ്മൾ അരിഞ്ഞ് ഇങ്ങനെ ആക്കി. ഇത് തുളസി, തുളസിയും ഇതളായിട്ട് മാറ്റിയെടുത്തു. ഇത് കരിഞ്ചീരകം, ഇത് ബ്രഹ്മി പൊടിച്ചത്, ഇത് നീലേമരി, ഉലുവ, പിന്നെ ഇത് പച്ചക്കർപ്പൂരം. നമുക്ക് ലാസ്റ്റ് ഇടാനുള്ള കേട്ടോ പച്ചക്കർപ്പൂരം. പിന്നെ കയ്യൂന്നി, കയ്യൂന്നി ഇതാ ഫുൾ കഴുകി വൃത്തിയാക്കി ഇതളാക്കി നമ്മൾ സെപ്പറേറ്റ് ആക്കി ഇത് ഫുൾ എടുത്തു, എൻ്റെ വലിയ തണ്ടെല്ലാം കളഞ്ഞു. പിന്നെ ഇത് വെളിച്ചെണ്ണ, ഇത് 2 കിലോ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ മില്ലിയിൽ നിന്ന് ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ, ആട്ടിയെടുത്ത വെളിച്ചെണ്ണ കേട്ടോ, നല്ല വെളിച്ചെണ്ണയാണ്. ഇത് 2 കിലോ ഉണ്ട്. അപ്പം അപ്പം നമുക്ക് ഉണ്ടാക്കുന്ന, നമ്മളിപ്പം 1 കിലോ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്, അതിനനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസ് ആണ് എടുത്തേക്കുന്നത്. ഇത് 2 കിലോ ഉണ്ട്, നമ്മൾ 1 കിലോ വെളിച്ചെണ്ണയാണ് വെച്ചിട്ടാണ് എണ്ണ ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് എണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ്. അപ്പം ഇനി ഇതൊക്കെ വെച്ചിട്ട് എങ്ങനെ എണ്ണ ഉണ്ടാക്കുമെന്ന് നോക്കാം. അപ്പം ആദ്യം നമ്മൾ കറ്റാർ വാഴ അടിച്ചെടുക്കാൻ പോകണം. മിക്സിയിലിട്ടാണ് നമ്മൾ അരക്കുന്നത്. ഇപ്പം നമ്മൾ കറ്റാർ വാഴ അരച്ചു. അപ്പം ഇതിപ്പോൾ ഒരു ജ്യൂസി ആയിട്ടുണ്ട്. ഈ വെള്ളത്തിൻ്റെ അകത്ത് നമ്മൾ ഇനി ഓരോന്നോരോന്നിട്ട് അടിച്ചെടുക്കുക. ഇതിന് ഓർഡറൊന്നുമില്ല. ഇപ്പം ഞാൻ ചെറിയ ഉള്ളി ഇടാൻ പോകാം. ശരിക്കും കല്ലിൽ അരക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. നമ്മളിപ്പോ എല്ലാം മിക്സിയിലാണ് അരച്ചെടുക്കുന്നത്.
ഇതിൽ നമ്മൾ വേറെ എക്സ്ട്രാ ഒരു വെള്ളവും ചേർത്ത് അടിക്കുന്നത്. ഈ ഒരു കറ്റാർവാഴയുടെ വെള്ളത്തിൽ മാത്രമാണ് നമ്മൾ അടിക്കുന്നത്. അതുപോലെ ഇത് തിക്കായി വരുവാണെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കും. ഇതിപ്പോ നല്ല തിക്കായി, നമ്മൾ ഇത്രയും സംഭവം ഇട്ടുള്ളൂ. ഇപ്പൊ തിക്കായതുകൊണ്ട് നമ്മൾ ഇതൊന്ന് ആദ്യം അരിച്ചെടുക്കും. എന്നിട്ട് ഈ അരിച്ച് കിട്ടുന്ന ഈ വെള്ളത്തിൻ്റെ അകത്തോട്ട് ഇട്ടിട്ട് ബാക്കി നമ്മൾ വീണ്ടും അരയ്ക്കും. വേറെ വെള്ളമൊന്നും യൂസ് ചെയ്യുന്നില്ലാണ്ട്, ഇപ്പം നമ്മൾ ഇതുവരെ വേറെ വെള്ളമൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഫുള്ള് നമ്മൾ അരച്ച് അരിച്ചെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ സംഭവം. ഇനി നമ്മൾ ചീനിച്ചട്ടി വെക്കുക, അയൺ ചീനിച്ചട്ടി കേട്ടോ. എന്താന്ന് പറഞ്ഞാൽ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി കേട്ടോ വയ്ക്കുന്നത്. അതിലോട്ട് നമ്മളിപ്പം അരിച്ചെടുത്ത ആ നീര് ഫുള്ള് ഒഴിക്കും. ഇതാ മൊത്തം ഒഴിച്ചു. ഓക്കെ, ഇനിയും ഇത് നന്നായിട്ട് തിളക്കണം. നമ്മളൊരു തീ മീഡിയത്തിൽ ഇടുക കേട്ടോ. എന്താ പറയുക, ചട്ടി വെച്ചു, ഇരുമ്പ് ചീനിച്ചട്ടി കേട്ടോ നമ്മൾ വെച്ചത്. ഇരുമ്പിലാണ് അമ്മ ഇത് സ്ഥിരം ഈ ചട്ടിയിലാണ് എണ്ണ ഉണ്ടാക്കുന്നത്. എണ്ണ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം അമ്മ മാറ്റി വെച്ചേക്കുന്ന ഒരു ചട്ടി കേട്ടോ. അപ്പോൾ നമ്മൾ ആ ചട്ടി വെച്ചു, അതിൻ്റെ അകത്തോട്ട് നമ്മൾ അരിച്ചെടുത്ത സംഭവം എല്ലാം കൂടെ വെച്ചു. ഇനി നന്നായിട്ട് തിളച്ചു വരും. തിളച്ചു വരുമ്പോൾ നമ്മൾ ഇത് സിമ്മയിലിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് തിളച്ച് തൂങ്ങി താഴെ പോകും. അപ്പോൾ സിമ്മയിലിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലാതെ അടിയിൽ പിടിക്കും. ഓക്കെ, ദാ തിളച്ചു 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 വന്ന് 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 വന്ന്. ഇനി നമുക്ക് തീ കുറയ്ക്കാം കേട്ടോ. എന്നിട്ട് തിളക്കണേ, ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പം നമ്മൾ തിളച്ച് വന്നു, നമ്മൾ സിമ്മയിലിട്ടു. ഇനിയിപ്പോൾ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, സിമ്മയിലിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. എത്ര നേരം എന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ വെള്ളം ഒഴിക്കുന്നോണ്ടിരിക്കും, വെള്ളം ഒന്ന് വറ്റണം, ഒന്ന് കുറുങ്ങണം. അതുവരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മളിതിൽ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടില്ല. നമ്മൾ ഇത് അടിച്ചെടുത്ത ആ കറ്റാർവാഴയുടെ ഓരോന്നിൻ്റെ നീരിൽ തന്നെയാണ് വീണ്ടും വീണ്ടും അടിച്ചെടുത്താണ് നമുക്ക് വെള്ളം ഒരുപാട് നേരം വറ്റൻ്റെ വരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇരുമ്പ് ചീനിച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത് നല്ല, കാരണം അയൺ കണ്ടൻസൊക്കെ വരും, കുടിക്കും എന്നുകൊണ്ടും നല്ലതാണ് ഇരുമ്പ് ചീനിച്ചട്ടി ഉണ്ടാക്കുന്നത് കേട്ടോ. അതിൻ്റെ കൂടുതൽ ഗുണങ്ങൾ എന്താണെന്നൊക്കെ അറിയണമെങ്കിൽ എനിക്കറിയത്തില്ല. നമുക്കിങ്ങനെ ഇളക്കി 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 ഇരിക്കണം വരെ, ഇളക്കി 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 ഇളക്കി. നമുക്ക് ഒരുമിച്ച് ഇങ്ങനെ ഇളക്കി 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 ഇളക്കി. ഇതിന് ഇത്ര സമയം എടുക്കും, ഇത്ര നേരം ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. കറക്റ്റ് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഒന്നും പറയാൻ പറ്റില്ല. ഇത് ആവുന്നതനുസരിച്ചിരിക്കും, അതിൻ്റെ ഒരു പാകമുണ്ട്, അതനുസരിച്ചിരിക്കും. പിന്നെ എണ്ണ ഒഴിച്ചിട്ടാണെങ്കിൽ അത് ആയോ എന്ന് അറിയണമെങ്കിൽ നമ്മൾ അതിലൊരു കുരുമുളക് ഇട്ട് നോക്കുക. അത് പൊട്ടുവാണെങ്കിൽ ആയി എന്നാണ് കേട്ടോ. അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ അറിയുന്നത്, അല്ലെങ്കിൽ ഇതിന് ഇത്ര സമയം ഒന്നുമില്ല കേട്ടോ. നമുക്ക് ഇങ്ങനെ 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 ഇളക്കിക്കോട്ടിരിക്കാം. ഇതിപ്പോ അതാ നല്ല കറുത്ത കളറിലായി കേട്ടോ. അതാ ഉണ്ടോ, ഇതാ ഇപ്പൊ നല്ല കറുത്ത കളറായി ഉണ്ടോ. നമ്മൾ കുറച്ച് തന്നെ വെച്ചേക്കുന്നത് തിളച്ച് വന്നു. ഇനി ഇത് നോക്കുവാണെങ്കിൽ ഇതിൻ്റെ വെള്ളം നന്നായിട്ട് ഇത് വറ്റി കണ്ടോ, ഇതിൻ്റെ വെള്ളം ഫുള്ള് നന്നായിട്ട് വറ്റി. ഇനി നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ 1 കിലോ വെളിച്ചെണ്ണയിലാട്ടോ ഉണ്ടാക്കുന്നത്, ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. ഓക്കെ, എന്നിട്ട് വീണ്ടും നമ്മൾ പതുക്കെ ഇളക്കണം കേട്ടോ. ഇനിയും സ്പീഡിൽ ഇളക്കിയാൽ എണ്ണ താഴെ പോവും. വളരെ പതുക്കെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ എണ്ണയും വെള്ളവും ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇപ്പം നല്ല സെപ്പറേറ്റ് ആയിട്ടാണ് ഇത് കിടക്കണം കേട്ടോ.
കണ്ടോ വെള്ളം നമുക്ക് കാണാം മുകളിൽ കിടക്കുന്നത്. അതിനെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നതിന് വരെ ഇനി വെയിറ്റ് ചെയ്യണം. ഇതിങ്ങനെ പിടിക്കാത്ത നമ്മൾ ഇറക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ മൂത്ത് വരുമ്പോഴത്തേനും നല്ലൊരു മണമൊക്കെ വരും. മൂത്ത് വരണം, അപ്പോഴേ വരത്തുള്ളൂ. അപ്പോൾ ഒരുപാട് മൂക്കാനും പാടില്ല, മൂപ്പ് കുറയാനും പാടില്ല. അമ്പടാ തിളച്ച് വരണണ്ടാ. കണ്ടോ നമ്മൾ വളരെ കുറച്ചായിട്ടാണ് തീ വെച്ചിരിക്കുന്നത്, എന്നിട്ടാണ് ഇത്രയും തിളച്ചതെന്ന്. ഇപ്പോഴാണ് സംഭവം ശരിയാണ്. ഇത് വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമേ ഇല്ല കേട്ടോ. കുറേ സമയം എടുക്കും, കുറേ സമയം എടുക്കും. കുറച്ച് കഷ്ടപ്പെട്ട പണി തന്നെയാണ്. എന്താ ഇതിൻ്റെ അറ്റത്തെല്ലാം കണ്ടൊരു കറുത്ത സാധനം പിടിച്ചു വരണത്? അതിൻ്റെ ആ ലാസ്റ്റുള്ള മട്ടെല്ലാം ഇങ്ങനെ പിടിച്ചു വരണം കേട്ടോ. എങ്ങനെ വരണം കണ്ടോ, കറുത്ത കറുത്ത കാണാം. ഇനി ഫൈനലി നമ്മൾ കർപ്പൂരം പാത്രത്തിലോട്ട് പൊടിച്ചിടുക. നന്നായിട്ട് ചെറുതായിട്ട് പൊടിച്ചിടുക കേട്ടോ. ഇതിലോട്ടാണ് നമ്മൾ എണ്ണ ഇനി ഒഴിക്കാൻ പോകുന്നത് ഫൈനൽ. എന്താ പൊടിച്ച് നന്നായിട്ട് നമ്മുടെ എണ്ണ ഫൈനൽ സ്റ്റേജിലെത്തി. ഇനി നമുക്കിത് എടുക്കാം. ചൂടായതുകൊണ്ട് ഞാൻ സ്പൂൺ വെച്ചിട്ട് കോരി എടുക്കുന്ന കേട്ടോ. അതുപോലെ അരിച്ചെടുക്കണം, അതിൻ്റെ ആ മട്ടെല്ലാം മാറ്റി അരിച്ചെടുക്കണം. ഓക്കെ, നമ്മുടെ എണ്ണ റെഡി ആയല്ലോ. ഇതായിട്ടോ നമ്മുടെ എണ്ണ, എണ്ണയ്ക്ക് ഒരു ചെറിയ ഗ്രീൻ കളറും കുറച്ച് കറുത്ത കളറൊക്കെ ഉണ്ട്. ഇനി ഞാൻ ഉണ്ടാക്കിയ എണ്ണ തേച്ചിട്ട് മുടി വളരെ വലിയ പറയാം. പെണ്ണേ എന്നിട്ടേ നിന്നെ കേട്ടാൽ ഇന്നു വരെ.